തെന്മലയിൽ നിന്ന് വെറും 16 കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാലരുവി വാട്ടർഫോൾസിലെത്താം. 300 അടി ഉയരത്തിൽ നിന്ന് പാല് പോലെ വീഴുന്ന ഈ വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു എക്സ്പ്രസ് ട്രെയിൻ തന്നെ നമ്മളെ ഗവൺമെന്റ് ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ പാലരുവി എക്സ്പ്രസ്സിൽ വരാൻ പറ്റിയിട്ടില്ല എങ്കിൽ കൊല്ലത്ത് നിന്ന് ബസ്സിൽ വരാൻ പറ്റും. പാലരുവിയിലേക്ക് ഡയറക്റ്റ് ബസ് സർവീസ് ഉണ്ട്. കാറിൽ വരുന്നവർ 60 രൂപ പാർക്കിംഗ് ഫീസും ബൈക്ക് വരുന്നവർ 25 രൂപ പാർക്കിംഗ് ഫീസും കൊടുക്കണം. നമ്മൾ പാലരുവി എത്തി. ഇവിടെ ടിക്കറ്റ് എടുത്തു കേട്ടോ. ടിക്കറ്റ് 70 രൂപ. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഇവിടെ ക്യൂ നിൽക്കണം. നല്ല തിരക്കാണ്. ക്യൂ നിന്നിട്ട് അവിടെ നിന്നൊരു ബസ് വരും. ആ ബസ്സിലാണ് നമ്മളെ പാലരുവി വെള്ളച്ചാട്ടത്തിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ 4 കിലോമീറ്ററോളം ദൂരം നമ്മളെ ഫോറസ്റ്റിന്റെ ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. അവധി ദിവസം ആയതുകൊണ്ടാണ് ഇത്രയും നീണ്ട ക്യൂ. ഞങ്ങൾ ഏകദേശം 1 മണിക്കൂറോളം അവിടെ ക്യൂ നിന്നു. തമിഴ്നാടാണോ കേരളമാണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു നമ്മൾ. കാരണം അത്രയ്ക്കും തമിഴൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഫേവറേറ്റ് വാട്ടർഫാൾ ആണ് ഇത് എന്ന് തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർ കഴിവതും വർക്കിംഗ് ഡേയ്സിൽ വരാൻ നോക്കുക. എന്നാൽ നിങ്ങളുടെ ഒരുപാട് ടൈം ഇവിടെ സേവ് ചെയ്യാൻ പറ്റും. നാല് കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ബസ്സിൽ 1 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് നമ്മൾ ബസ്സിൽ അവിടെ നിന്ന് ഇവിടെ എത്തിയത്. ഇനി തിരിച്ചു പോകാൻ അതുപോലെ നല്ല ക്യൂ ഉണ്ട് അവിടെ. അപ്പോൾ അവധി ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാട്ടോ. പിന്നെ ഇത് കേരളമാണെന്ന് തോന്നുന്നില്ല, മൊത്തം തമിഴ്നാടാണെന്നാണ് തോന്നുന്നത്. കാരണം തമിഴന്മാരാണ് മൊത്തം. കേരളക്കാർ വളരെ തുച്ഛമായിട്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബോർഡർ ആയതുകൊണ്ടായിരിക്കാം. ഇത്രയും നല്ല വെള്ളച്ചാട്ടം നമുക്കൊരു 50 അടി 60 അടി ബാക്കിൽ നിന്ന് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. വെള്ളച്ചാട്ടത്തിലെ വെള്ളത്തിൽ ഒന്ന് നേരെ കുളിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ് ഇവിടത്തെയൊക്കെ അവസ്ഥ. ഇവിടുത്തത് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക വെള്ളച്ചാട്ടത്തിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയും ഡേഞ്ചറും വെള്ളവുമുള്ള നമ്മുടെ ഗോവയിലെ ദൂദ്സാഗർ വെള്ളച്ചാട്ടത്തിലൊക്കെ പുഷ്പം പോലെ ആൾക്കാരെ ഇറക്കി കുളിപ്പിച്ചിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഇവിടെയുള്ള ആൾക്കാർ കാണുന്നില്ലേ എന്നാണ് ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ളത്. നമുക്കൊക്കെ കുളിക്കണമെങ്കിൽ ഇവരുടെ ഔദാര്യത്തിൽ താഴെ കെട്ടിക്കിടക്കുന്ന ഏതെങ്കിലും ചെളിവെള്ളത്തിൽ കുളിക്കണം. നമ്മുടെ അതിരപ്പള്ളിയിലും മീൻമുട്ടിയിലും ഒക്കെ പോയതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്. നമ്മുടെ ഫോറസ്റ്റ് വകുപ്പും ടൂറിസം വകുപ്പും ഒക്കെ ഇതൊക്കെ മനസ്സിലാക്കി വരുമ്പോഴേക്കും നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ വേറെ എവിടെയെങ്കിലും പോയി എൻജോയ് ചെയ്യുന്നുണ്ടാവും. സ്പർശനേ പാവം ദർശനേ പുണ്യം എന്നാണല്ലോ, നമുക്കങ്ങനെ ദർശനം കിട്ടി. നമ്മൾ പാലരുവി വെള്ളച്ചാട്ടത്തിലെത്തി. ഉണ്ടോ പാല് പോലത്തെ നല്ല അടിപൊളി വെള്ളം. അതുകൊണ്ടാണ് ഇത് പാലരുവി എന്ന് പറയുന്നത്. നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ ധൂളി പോലും അടിക്കാത്ത രീതിയിലുള്ള ദർശനമാണ് നമുക്കവർ തന്നത്. ഇനിയൊന്ന് താഴെ ഇറങ്ങി കാല് നനയ്ക്കണം, പോകണം.
ഏറ്റവും താഴെയായിട്ട് ചെറിയ ഹൈറ്റിൽ വെള്ളം വീഴുന്ന സ്ഥലത്ത് കുളിക്കാനായിട്ട് അനുവാദം ഉണ്ടായിരുന്നു. മുട്ടുവരെ ഹൈറ്റുള്ള വെള്ളത്തിൽ പലരും ബക്കറ്റ് വെച്ച് കോരി കളിക്കുന്നത് കണ്ടു. അതുപോലെ നല്ല ക്രൗഡും ആയിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ അധിക സമയം നിന്നില്ല, വേഗം കുളിച്ചിട്ട് പോയി. അപ്പോൾ തെന്മല പോകുന്നവർക്കൊക്കെ ഈസി ആയിട്ട് പാലരുവിയും കൂടെ കയറിയിട്ട് പോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം.